പ്രണാമം. ഹരേ ഉം. കൃഷ്ണ. ഹരേ എന്താ കൃഷ്ണ. ഞാൻ കയറി പഠിപ്പിക്കാന്ന് വെച്ചപ്പോ നിങ്ങൾ കേൾക്കുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പോഴത്തെ അല്ല, അത് കഴിഞ്ഞ് നെറ്റ് അങ്ങ് പോയി മാതാജി, എല്ലാവർക്കും പോയി. നമ്മൾ വിചാരിച്ചു മാതാജി ഇല്ല വെച്ചിട്ടാ നമ്മള് തൊല്ലിയത്. ഞാന് ഒന്ന് നോക്കുന്നായിരുന്നു. ഓക്കെ, കുഴപ്പമില്ല. ഞാൻ ഹരേ വേറെ കൃഷ്ണ. അമ്പിയ അത് നമ്മൾ ആരും മാതാജി ശ്രദ്ധിച്ചില്ലായിരുന്നു മാതാജി, അതാ പറ്റിയത്. മാതാജി കേറിയില്ല. എല്ലാരും അവരവരുടെ ടേൺ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുവായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്ന് കുളിച്ചൊക്കെ വരുന്നോണ്ടാണ് താമസം. അച്ഛാ മാതാജി ഇപ്പോഴും ഡ്യൂട്ടിക്ക് പോകുന്നുണ്ടോ? അമ്പിയ മാതാജി ഡോക്ടറാണ്. ഞാനല്ല, അമ്പിയ മാതാജി ഡോക്ടറാണ്. മാതാജിക്ക് ജോലി ഉണ്ടായിരുന്നു. ഞാൻ കോളേജ് പ്രിൻസിപ്പലായിരുന്നു, ഗവൺമെന്റ് കോളേജ്. ഇപ്പോഴും മാതാജി പോകുന്നുണ്ടോ? അല്ല, ഇപ്പൊ റിട്ടയർ ചെയ്തു. ഗവൺമെന്റ് കോളേജ് കുറെ ഇടത്തുണ്ടായിരുന്നു. തൃശ്ശൂര്, പാലക്കാട്, മഞ്ചേശ്വരം, തിരുവനന്തപുരം. എന്റെ മൂത്ത ചേട്ടൻ രാധാകൃഷ്ണ സാറ് പ്രിൻസിപ്പളായിട്ട് റിട്ടയർഡ് ആയത്. ഹരേ കൃഷ്ണ. ലൈവ് ഇട്ടിരിക്കുക. ഹരേ കൃഷ്ണ. ലൈവാണ്, ഞാനതോ പറയാൻ പോണു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണ നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദ മാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധൈകൃതപ്രദായിനി ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണെ. നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദമണ്ട് റെസ്പോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ശ്ലോകം 20. നമ്മൾ 19 പഠിച്ചായിരുന്നു അല്ലേ? 20 എടുക്കേണ്ടത് മാതാജി. 20. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത് ഇച്ചിരി പിടിച്ചു വായിക്കാനുള്ളതാണ്. ഋഗ് യജു സാമ അഥർവാഖ്യ എന്നാണ്. ഋഗ് യജു സാമ അഥർവാഖ്യ 4 വേദങ്ങളുടെ പേരാണ്. ഋഗ് യജു സാമ അഥർവാഖ്യ വേദ. ഇതിവിടെ വേദാശ്ചത്വര എന്നാണ്. വേദാശ്ചത്വര. വേദാശ്ചത്വര ഉദ്ധൃത. ആണ് കേട്ടോ. ഉദ്ധൃത. ഇതിഹാസം എന്നാണ്. ഇതിഹാസ പുരാണം ച പഞ്ചമോ വേദ ഉച്യതേ. ഋഗ് യജു സാമ അഥർവാഖ്യ വേദാശ്ചത്വര ഉദ്ധൃതാഃ. ഇതിഹാസ പുരാണം ച പഞ്ചമോ വേദ ഉച്യതേ. ഋഗ് യജു സാമ അഥർവാഖ്യ വേദാശ്ചത്വര ഉദ്ധൃതാഃ.
ഇതിഹാസ പുരാണം ച പഞ്ചമോ വേദ ഉച്യതേ. അല്ലെങ്കിൽ ഒരാൾ വായിച്ചോളും. വായിക്കട്ടെ മാതാജി. വായിച്ചോളും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഗ്യജു സാമ അഥർവാഖ്യ വേദ ചത്വാര ഉദ്ധൃത മാതാജി വേദ ചത്വാര. വേദ ചത്വാര ഉദ്ധൃതഃ ഇതിഹാസ പുരാണം ച പഞ്ചമോ വേദ ഉച്യതേ. രേഷ്ണ മാതാജി. നോട്ട്ബുക്കില് അത് തിരിച്ചെഴുതിക്കോളും, അല്ലെങ്കിൽ പിന്നെ വായിക്കാൻ പാടായിരിക്കും. കൃഷ്ണ. നമുക്ക് പദാനുപദാർത്ഥം നോക്കാം. ഋഗ് യജു സാമ അഥർവ ആഖ്യാഹ. 4 വേദങ്ങളുടെയും നാമധേയങ്ങളാണ്, പേരാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വേദങ്ങൾ. ചത്വാര 4. ഉദ്ധൃതാഹ വ്യത്യസ്ത ഭാഗങ്ങളായി വിഭജിച്ചു. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തോളും മാതാജി. രാധമാതാജി മ്യൂട്ട് ചെയ്തോളും. ഇതിഹാസ ചരിത്രരേഖകൾ. അതായത് ഇവിടെ ഇതിഹാസം എന്ന് പറയുന്നത് മഹാഭാരതമാണ്. അതൊരു ചരിത്ര കൃതിയാണ്, അതുകൊണ്ട് ചരിത്രരേഖകൾ മഹാഭാരതം ഉദാഹരണത്തിന്. പുരാണം ച രാമായണം അതേപോലെ ചരിത്രരേഖ തന്നെയാണ്. പുരാണം ച പുരാണങ്ങളും എന്തായിട്ട് അറിയപ്പെടുന്നു? പഞ്ചമ 5ാം വേദഃ യഥാർത്ഥ വിജ്ഞാന ഉറവിടം. അപ്പൊ വേദം എന്ന് പറയുന്ന യഥാർത്ഥ വിജ്ഞാന ഉറവിടമാണ് അല്ലെ. അവിടെ നിന്നാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്ന. ഭഗവാൻ വേദങ്ങളിലൂടെ നമ്മൾ പറയുകയായിരുന്നു. ഉച്ചരെ പ്രസ്താവിക്കപ്പെടുന്നു. പറയുക എന്നുള്ളതാണ് പ്രസ്താവിക്കുക എന്ന് വെച്ചാൽ ഉറപ്പിച്ച് പറയുന്നു. അതാണ് വിവർത്തനം. ശ്രീല പ്രഭുപാദർക്ക് വിജ്ഞാനത്തിന്റെ യഥാർത്ഥ ഉറവിടത്തെ, അതായത് വേദങ്ങളെ 4 വിഭാഗങ്ങളായി പ്രത്യേകം സൃഷ്ടിച്ചു. അപ്പൊ യജുർവേദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലെ. അപ്പൊ അതിനെ എന്ത് ചെയ്തു? 4ആയിട്ട് വിഭജിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? സാധാരണക്കാർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ് 4ആയിട്ട് വിഭജിച്ചത്. എന്നാൽ ചരിത്ര സത്യങ്ങളെയും പുരാണങ്ങളെ പ്രതിപാദിക്കുന്ന ആധികാരികമായ കഥകളെയും പഞ്ചമ വേദമായി വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഈ 4 വേദങ്ങൾ ഒരു വേദമായിരുന്നു യജുർവേദം. അതിന് എല്ലാവർക്കും വേണ്ടിയിട്ട് കാരണം എന്താണ്? വേദവ്യാസൻ സാധാരണ എല്ലാ ജീവജാലങ്ങളെയും പ്രത്യേകിച്ച് മനുഷ്യരെ എന്ത് ചെയ്യുന്നു? അവരോട് കാരുണ്യമുള്ള ആളാണ് അല്ലെ. എല്ലാവരെയും തിരിച്ച് ധാമത്തിൽ കൊണ്ടുപോകണം. അപ്പൊ വേദങ്ങളെല്ലാം അവർക്ക് മനസ്സിലാകണം. അതിനു വേണ്ടിയിട്ടാണ് 4ആയിട്ട് വിഭജിച്ചത്. എന്ന് വെച്ചാൽ ഇങ്ങനെ കൂടിക്കിടക്കായിരുന്നു. വേദ പോലെ, പേള് പോലെ, ഡയമണ്ട്, ജംസ്, പലതരം ജംസ് അല്ലെ. അതേപോലെ സ്വർണം, അതേപോലെ മുത്തുകൾ, പലതരം മുത്തുകളായിട്ട് ഇങ്ങനെ കൂടിക്കിടക്കുകയായിരുന്നു. അങ്ങനെയാണ് വേദവ്യാസന് കിട്ടിയതെന്നാണ് പറയുന്നത്. ഒരു കൂമ്പാരമായിട്ട്, ഒന്നായിട്ട് ഒരു കൂമ്പാരമായിട്ട് കിടക്കുകയായിരുന്നു. ആ കൂമ്പാരത്തിന് വേറെ വേറെ ആക്കി. നമ്മൾ ഓരോന്നും നിറം തിരിച്ചൊക്കെ മാറ്റി വെക്കത്തില്ലേ, ഓരോ സെക്ഷൻ ആക്കി മാറ്റില്ലേ. അതേപോലെ അദ്ദേഹം എന്ത് ചെയ്തു? ഈ കൂമ്പാരത്തിന് 4ആയിട്ട് മാറ്റിയെടുത്തു, 4 വിഭാഗമായിട്ട് മാറ്റി എന്നാണ്. അപ്പൊ അതിലൂടെ ഓരോരുത്തർക്ക് കൂമ്പാരമായി കിടക്കുന്നതിനേക്കാളും ഓരോന്ന് വേർതിരിച്ച് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും അല്ലെ. സാധാരണക്കാർക്ക് മനസ്സിലാവും, മറ്റേ ബുദ്ധിജീവിയൊക്കെ എങ്ങനെ ഇടന്നാലും മനസ്സിലാവും. എന്നാൽ ചരിത്ര സത്യങ്ങളും പുരാണങ്ങളും ഒക്കെ എന്താണ്? അതൊക്കെ ആധികാരികമായ കഥകളാണ് അല്ലെ. അതെല്ലാം ചരിത്രം എന്ന് വെച്ചാൽ സംഭവങ്ങളാണ്, നടന്ന സത്യങ്ങളാണ്. പുരാണങ്ങളും പഴയ കഥകൾ എന്ന് പറയുന്നത് എല്ലാം നടന്ന സംഭവങ്ങളാണ്. ഭഗവാന്റെ ലീലകളും ഭക്തന്മാരും ഭഗവാനും തമ്മിലുള്ള ബന്ധവും അവരുടെ സ്തോത്രങ്ങളും ഒക്കെ ആയിട്ടാണ്. അതെല്ലാം ആധികാരികമായ കഥകളാണ്. ഇവയെല്ലാം കൂടെ ചേർത്ത് എന്തായിട്ട് പറയുന്നു? പഞ്ചമവേദം. 4 വേദങ്ങളും പിന്നെ 5ാമത്തെ വേദമാണ് ചരിത്ര സത്യങ്ങളും പുരാണങ്ങളും. 5ാമത്തെ. ഇതിൽ അധികം വിവരിക്കാനില്ല, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പോകാം. 21ാമത്തെ ശ്ലോകം. തത്ര ഋഗ്വേദധര എന്നാണ്. തത്ര ഋഗ്വേദധര പൈല സാമവോ ജൈമിനി കവിഹി വൈശംപായന ഏവൈകോ നിഷ്ണാദോ. അത് അടുത്തെന്താ വരുന്ന? നിഷ്ണാദോ യജുഷ ഉദ എന്നാണ്. യജുഷ ഉദ എന്നാണ്. തിരിച്ചു പറയുമ്പോ തത്രഹ, പിന്നീടാണ് ഋഗ്വേദ ധര.
പൈലഹ സാമഗോ ജൈമിനി കവിഹി. പണ്ഡിതൻ അല്ലെ, കവിഹി എന്ന് പറയുന്ന പണ്ഡിതനാണ്, എല്ലാം അറിയുന്ന ആളിനെയാണ് കവി എന്ന് പറയുന്നത്. വൈശമ്പായനൻ. ഇവിടെ എന്താണ് പറയുന്നത്? ഏക എന്നുള്ളതാണ് അവിടെ കിടക്കുന്നു. ഏക, അതാണ് ഏവൈകോ എന്നാണ്. ഏകനായി മാത്രം എന്നാണ്. തൃഷ്ണാദോ അതിനിപുണനായ യജുഷ മുദ. യജുഷ എന്ന് വെച്ചാൽ യജുർവേദത്തിന്റെ മാഹാത്മ്യപ്പെടുത്തി. അപ്പൊ യജുർവേദത്തിനെയാണ് 4ആയിട്ട് വിഭജിച്ചത് എന്നാണ് ഇവിടെ പറയേണ്ടത് അല്ലെ. അപ്പൊ തത്ര അതിന്മേൽ ഋഗ്വേദ വിദഗ്ധൻ ആരായിരുന്നു? പൈല എന്ന നാമധേയമുള്ള ഋഷി 4 ശിഷ്യന്മാർക്ക് വീതിച്ചു കൊടുത്തു. വിശ്വസ്തരായ 4 ശ്രേഷ്ഠരായ ശിഷ്യന്മാർക്കാണ് വീതിച്ചു കൊടുത്തത്. കാരണം എന്താ? ഇതെല്ലായിടത്തും പ്രചരിപ്പിച്ച് സാധാരണ ജനങ്ങളെ എല്ലാം ഭഗവാനിലോട്ട് അടുപ്പിക്കണം. അവരെല്ലാം മനസ്സിലാക്കണം ഈ വേദങ്ങൾ എല്ലാം. വേദങ്ങളുടെ ഉദ്ദേശം ഭഗവാനെ അറിയുക അല്ലെ, സാക്ഷാത്കാരം നേടുക. അപ്പൊ അതിനു വേണ്ടിയിട്ട് എളുപ്പമാക്കി കൊടുത്തതാണ് ഈ 4ആയിട്ട് വിഭജിച്ച് ഓരോ വിദഗ്ധനെയാണ് ഏൽപ്പിച്ചത്. ഋഗ്വേദത്തിന്റെ ആചാര്യൻ പൈല. ആരാണ്? സാമവേദത്തിന്റെ പിന്നെ ആചാര്യൻ ആരാണ്? ജൈമിനി. പിന്നെ ആരുണ്ട്? കവിഹി, ഉന്നത യോഗ്യതയുള്ള ആരാണ്? വൈശമ്പായനൻ. ആരായിട്ട് വരുന്നു? അടുത്ത ഏതിന്റെയാണ്? വൈശമ്പായനൻ ഏതിന്റെ ആയിട്ടാണ് വരിക? ഋഗ്, യജു, സാമ അല്ലെ. അടുത്ത് വരുന്ന ഏതാണ്? ഏകനായി അതിനിപുണനായ സാമം പറഞ്ഞു യജുർവേദത്തിന്റെ മാഹാത്മ്യം പ്രചരിപ്പിക്കുകയുണ്ടായി. അപ്പൊ പൈല ഋഗ്വേദം, സാമവേദം ആരാണ്? ജൈമിനിയും. പിന്നെ ആരാണ്? വൈശമ്പായനൻ ഏതിന്റെ വരുന്നു? യജുർവേദത്തിന്റെ. 3 വേദങ്ങളും വിഭജിച്ച് ഓരോ ഉന്നതരായിട്ടുള്ള പണ്ഡിതരായിട്ടുള്ള വിശ്വസനീയതയുള്ള ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. അവരെന്ത് ചെയ്യുന്നു? എല്ലായിടത്തും അവരുടെ ശിഷ്യന്മാരുമായിട്ട് ശിഷ്യന്മാരുടെ ശിഷ്യരും അങ്ങനെ അത് പ്രചരിപ്പിക്കുകയാണ്, എല്ലാവർക്കും പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പേരുകൾ 3 പഠിക്കണം. ഏത് വേദം? പൈല മഹർഷി ആരാണ്? ഋഗ്വേദത്തിന്റെ. ജൈമിനി മഹർഷി സാമവേദത്തിന്റെ. അടുത്ത ആരാണ്? വൈശമ്പായനൻ യജുർവേദത്തിന്റെ പണ്ഡിതരാണ്, ആചാര്യന്മാരാണ്. ആചാര്യൻ എന്ന് വെച്ചാൽ പകർന്നു കൊടുക്കുന്നയാള്. പാണ്ഡിത്യം മാത്രം പോരാ, അത് പകർന്നു കൊടുക്കാനും കഴിവുണ്ടാകണം അല്ലെ. പകർന്നു കൊടുക്കുന്ന ആചാര്യന്മാരായിട്ട് വ്യാസദേവൻ അവരെ നിയമിച്ചു, തന്റെ ശിഷ്യന്മാരാണ്. വിവർത്തനം ശ്രീല പ്രഭുപാദർക്ക് ജയ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയ. വേദങ്ങളെ 4ആയി വിഭജിച്ച ശേഷം പൈല ഋഷി ഋഗ്വേദത്തിന്റെയും ജൈമിനി സാമവേദത്തിന്റെയും ആചാര്യന്മാരായി തീരുകയും വൈശമ്പായനൻ യജുർവേദത്താൽ മാഹാത്മ്യപ്പെടുകയും ചെയ്തു. എന്ന് വെച്ചാൽ അദ്ദേഹം അത് നന്നായിട്ട് പ്രചരിപ്പിച്ചപ്പം വൈശമ്പായനൻ യജുർവേദത്തിന്റെ ആചാര്യൻ എന്ന പേരില് മഹത്വവൽക്കരിക്കപ്പെട്ടു. അത്രയാണത് പറയുന്നത്. ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദർ പറയുന്നു, വൈവിധ്യമായ എന്ന് വെച്ചാല് വ്യത്യസ്തതയുള്ള ഓരോന്നും ഓരോ തരത്തില് പ്രധാനപ്പെട്ടതാണ്, എല്ലാവരെയും ആകർഷിക്കുന്നതാണ്. മാർഗങ്ങളിൽ വികസിക്കുന്നതിനായി വിവിധ വേദങ്ങൾ വിഭിന്ന പണ്ഡിതർക്ക് വിശ്വാസത്തിന്മേൽ ഏൽപ്പിച്ചു. അതാണ് വിശ്വാസം. അപ്പൊ അവര് അതേപടി പകർന്നു കൊടുക്കും എന്നുള്ള ഉറപ്പുണ്ട്. അങ്ങനെയാണ് അവർക്കത് അവരെ ഏൽപ്പിക്കുന്ന ചുമതല ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ 3 വേദങ്ങളുടെ കാര്യം പറഞ്ഞ് അടുത്ത 4ാമത്തെ വേദത്തിന്റെ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ശ്ലോകം 22. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥർവ അങ്കിരസാം ആസീത്. അഥർവ അങ്കിരസാം ആസീത് എന്നാണ്. ആസിദ് സുമന്തൂർ ധാരണോ മുനിഹി. ഇതിവിടെ ശ്രദ്ധിച്ചു വായിക്കുക. അഥർവ എഴുതി വെച്ചോളൂ. അഥർവ അങ്കിരസ ആസീത്. അങ്കിരസാം ആസീത് സുമന്തർ ദാരുണോ മുനിഹി. ഇതിഹാസ പുരാണാനാം പിതാമേ രോമഹർഷണഃ. അപ്പൊ അഥർവവേദത്തെ ആരെ ഏൽപ്പിച്ചു? സുമന്തറിനെ ഏൽപ്പിച്ചു. അപ്പൊ അങ്കിരസിനെ ഏൽപ്പിച്ചു. പിന്നെ ഏതാണ്?
ഹരേ കൃഷ്ണ. ഇവിടെ വിവർത്തനത്തിൽ നോക്കാം. പ്രതിജ്ഞാർപ്പിതമായി പാരായണ നിരതരായ സുമന്തമുനി, അദ്ദേഹത്തിന്റെ വേറൊരു പേരാണ് അങ്കിരസ്. അതാണ്. അപ്പൊ അഥർവം ആരെയാണ് ഏൽപ്പിച്ച്? അങ്കിരസ്. അദ്ദേഹത്തിന്റെ വേറൊരു പേരാണ് സുമന്തൂർ എന്നുള്ളത്. അദ്ദേഹത്തെ ഏൽപ്പിച്ചു. ഇതിഹാസങ്ങളും പുരാണങ്ങളും എന്റെ പിതാവ് രോമഹർഷണനെയും ഏൽപ്പിച്ചു. അപ്പൊ ഒരാളിന് 2 പേരാണ്, അങ്കിരസ് എന്നും പിന്നെ ഏതാണ് സുമന്തർ എന്നും പേര്. ഒരാള് തന്നെയാണ്. അദ്ദേഹം അഥർവവേദത്തിന്റെ പണ്ഡിതനായിരുന്നു, ആചാര്യനായിരുന്നു. പിന്നെ ആരാണ്? ഇതിഹാസങ്ങളും പുരാണവും. ഇതിഹാസം എന്ന് പറയുന്നത് മഹാഭാരതം. പിന്നെ ഏതാണ് 18 പുരാണങ്ങളുണ്ട്. അതിന്റെ ഉത്തരവാദിത്വം ആരെ ഏൽപ്പിച്ചു? എന്റെ പിതാവായ രോമഹർഷണനെ ഏൽപ്പിച്ചു. ഹരേ കൃഷ്ണ. ഇടയ്ക്ക് ഒരു സംശയം വന്നു. അഥർവവേദം അങ്കിരസാം, അങ്കിര എന്ന ഋഷിക്ക് ആസീത് വിശ്വാസത്തിന്മേൽ ചുമതലപ്പെടുത്തി. സുമന്തു എന്ന അദ്ദേഹം അറിയപ്പെടുന്നു. ദാരുണ അഥർവവേദത്തിന് പൂർണ്ണമായും പ്രതിജ്ഞ അർപ്പിതമായി മുനി ഇതിഹാസ പുരാണം ചരിത്രരേഖകളിലും പുരാണങ്ങളിലും എന്റെ രോമഹർഷണൻ എന്ന ഋഷി. അപ്പൊ രോമഹർഷണൻ എന്ന എന്റെ പിതാവ് സൂതഗോസ്വാമിയുടെ പിതാവ് പുരാണങ്ങളിലും ചരിത്രരേഖകളിലും ഇതിഹാസത്തിലും മഹാഭാരത ഇതിഹാസത്തിലും നിപുണനാണ്. അദ്ദേഹത്തിന് ആ ചുമതല കൊടുത്തു. അങ്കിരസ് എന്ന് പറയപ്പെടുന്ന സുമന്തൂറിന് എന്തിന്റെ ഉത്തരവാദിത്വം കൊടുത്തു? അഥർവവേദത്തിന്റെ ഉത്തരവാദിത്വം. അപ്പൊ ഇവിടെ 5 പേരുകൾ പഠിച്ചു വെക്കുക. ഏതൊക്കെ? വേദം, ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം, പുരാണങ്ങളും ഇതിഹാസവും പിന്നെ ചരിത്ര വസ്തുതകളും ചരിത്രരേഖകളും എന്ന്. അതെല്ലാം ഒരാളിനാണ്. അപ്പൊ അത് ഓർത്ത് എഴുതി വെച്ച് പഠിക്കുക. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് പ്രതിജ്ഞാർപ്പിതമായി പാരായണ നിരതനായ സുമന്തു മുനി അങ്കിരനിൽ അഥർവവേദത്തെ നിക്ഷേപിച്ചു. എന്റെ പിതാവായ രോമഹർഷനെ പുരാണങ്ങളുടെയും ചരിത്രരേഖകളുടെയും ഇതിഹാസത്തിന്റെ, അതിവിടെ എടുത്ത് പറഞ്ഞില്ല, ഇതിഹാസത്തിന്റെ ചുമതല ഏൽപ്പിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് അഥർവവേദത്തിന്റെ കാർക്കശ്യ തത്വങ്ങളെ കർശനമായി അനുവർത്തിക്കുന്ന അങ്കിര മുനിയെ അഥർവവേദ അനുവർത്തികളുടെ അധിപനായി ശ്രുതി മന്ത്രങ്ങളിൽ പ്രസ്താവിച്ചിരിക്കുന്നു. അപ്പൊ ശ്രുതി മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ വേദങ്ങളും ഉപനിഷത്തുക്കളുമാണ്. അതിലൊക്കെ അങ്കിരസിനെ വലിയ വളരെയധികം പുകഴ്ത്തുന്നുണ്ട്, പ്രശംസിക്കുന്നുണ്ട്. കാരണം എന്താണ്? അഥർവവേദത്തിന്റെ കാർക്കശ്യ തത്വങ്ങളെ എന്ന് വെച്ചാൽ അത് കൃത്യമായിട്ട് പരിപാലിക്കേണ്ടതാണ് അഥർവവേദം എന്ന് പറയുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ട്. അഥർവവേദം പിന്നീട് വന്ന പിൽക്കാല വേദമാണ്. അതിലൊരുപാട് മന്ത്രങ്ങളും തന്ത്രങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പൊ മന്ത്രവും തന്ത്രവും ഒക്കെ തെറ്റി പറഞ്ഞാൽ വിപരീത ഫലം കിട്ടും അല്ലെ. അതിൽ ഭയങ്കര ഒറ്റ കാലില് നിൽക്കുക, അങ്ങനെയൊക്കെ. നമ്മൾ അഥർവ എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുള്ളവർ ഓർക്കും. മമ്മൂട്ടി ഇങ്ങനെ ഒറ്റ കാലിൽ തപസ് ചെയ്യുന്നത്, പ്രകൃതിയിൽ ഒരുപാട് ക്ഷോഭം വരുന്നത്, അനങ്ങാതെ എന്നാലും കുരുക്കമില്ലാതെ നിൽക്കുന്നത്, പിന്നീടെല്ലാം സ്വന്തം ശക്തിയാൽ അതിനെയൊക്കെ നിയന്ത്രിക്കുന്നത്, അങ്ങനെ. അപ്പൊ തന്ത്രമന്ത്രങ്ങളുടെ അതേപോലെ വേണ്ടാത്ത ദുർമന്ത്രവാദം അങ്ങനെയൊക്കെ എന്തൊക്കെ അതിൽ വരാം. അപ്പൊ അതിന്റെ കാർക്കശ്യമായ തത്വങ്ങളാണെന്ന് വെച്ചാൽ അതൊക്കെ നിർബന്ധപൂർവ്വം പാലിക്കേണ്ട കാര്യങ്ങളാണ്. അതിനെക്കുറിച്ചൊക്കെ നല്ല പാണ്ഡിത്യമുള്ള ആളാണ് അങ്കിരസ് എന്ന് പറയാം, അങ്കിര മുനി. അപ്പൊ അദ്ദേഹത്തിനെയാണ് അതിന്റെ ചുമതല ഏൽപ്പിച്ചത് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ എന്തായാലും എല്ലാം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് അതിനെ വിഭജിച്ച് നൽകിയതാണ് ഉത്തരവാദിത്തപ്പെട്ട വിശ്വാസമുള്ള ശിഷ്യന്മാർക്ക്. അത് 23-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തദയേത ഋഷയോ വേദം സ്വം സ്വം വ്യസൻ അനേകഥ സ്വം സ്വം വ്യസ്യൻ അനേകഥ എന്നാണ്. വ്യസ്യൻ അനേകഥ ശിഷ്യൈ പ്രശിഷ്യൈ തത് എന്നാണ്. പ്രശിഷ്യൈ തത് ശിഷ്യന്മാര്, പ്രശിഷ്യൈ എന്ന് വെച്ചാൽ അവരുടെ ശിഷ്യന്മാര്, തത് ശിഷ്യൈർ അവരുടെ ശിഷ്യന്മാര്, തത് എന്ന് വെച്ചാൽ അവരുടെ ശിഷ്യന്മാര്. അതാണ് തത് ശിഷ്യൈർ വേദാസ്തേ, വേദാസ്തേ, 'ചാഖിനോ അഭവൻ എന്നാണ്. അഭവൻ
ത ഏത ഋഷയോ വേദം സ്വം സ്വം വ്യസ്യൻ അനേകത ശിക്ഷൈ പ്രശിഷ്യൈ ശിഷ്യൈ തത് ശിഷ്യൈർ വേദാസ്തേ ശാഖിനോ അഭവൻ. അപ്പൊ ഇതൊന്നുകൂടെ വായിക്കാം. ത ഏത ഋഷയോ വേദം സ്വം സ്വം വ്യസ്യൻ അനേകത ശിഷ്യൈ പ്രശിഷ്യൈ തത് ശിഷ്യൈർ വേദാസ്തേ ശാഖിനോ അഭവൻ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. തേ എന്ന് വെച്ചാല് അവർ, ഏത ഏതേ, ത ഏത എന്ന് വെച്ചാൽ അവർ, ഏത് ഏതേ അതല്ല, അവർക്ക് 4 പേർക്കും വീതിച്ച് കിട്ടിയത്, 4 അല്ല 5 പേർക്ക് അല്ലെ വീതിച്ച് കിട്ടിയത്. ഋഷയ പണ്ഡിത വിദ്വാൻമാർ. ആ പണ്ഡിത വിദ്വാൻമാർ എന്ത് ചെയ്തു? വേദം യഥായോഗ്യ വേദങ്ങൾ, അവർക്ക് ഓരോരുത്തർക്കും കിട്ടിയ വേദങ്ങളും പുരാണവും ഇതിഹാസവും ചരിത്ര കാര്യങ്ങളും എല്ലാം സ്വം സ്വം അവരിൽ നിക്ഷേപിച്ച സ്വവിഷയങ്ങൾ, ഓരോരുത്തർക്കും കിട്ടിയ സ്വന്തം വിഷയങ്ങൾ വ്യസ്യൻ അർപ്പിച്ചു. അനേകത ആരെ അർപ്പിച്ചു? ആരെ ഏൽപ്പിച്ചു? അനേകത നിരവധി ശിഷ്യൈഹ ശിഷ്യന്മാരെ. പിന്നെ ഏതാണ്? പ്രശിഷ്യൈ അവരുടെ ശിഷ്യന്മാരെ. തശിഷ്യൈ അതാരാണ്? പ്രശിഷ്യയുടെ ശിഷ്യർ. അപ്പൊ ആദ്യം 4 ശിഷ്യന്മാര്, അവരവരുടെ ശിഷ്യന്മാര്, അവരവരുടെ ശിഷ്യന്മാര്, ആ ശിഷ്യന്മാർ അവരുടെ ശിഷ്യന്മാര്, അങ്ങനെ പല പല ശാഖകളായിട്ട്. അപ്പൊ ശിഷ്യർ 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 അങ്ങനെ അതെന്ത് ചെയ്യുന്നു? അങ്ങനെ ഒരു പരമ്പരയായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും കൂടെ ആകുമ്പോൾ അനേകം ശിഷ്യർ അല്ലെ, അനേകം ശിഷ്യർ വേദാത്തെ യഥാനുക്രമ വേദ അനുവർത്തികൾ, ഓരോരുത്തർക്കും കിട്ടിയത് അവരെല്ലാം അവരുടെ ശിഷ്യർ അവരുടെ ശിഷ്യർ അവരുടെ ശിഷ്യർ അവരുടെ ശിഷ്യർ ശിഷ്യന്മാരുടെ ശിഷ്യർ എന്നാണ്. അവരെ എല്ലാം ഏൽപ്പിക്കുന്നു. അങ്ങനെ ഏൽപ്പിച്ച് എന്താ ചെയ്തു? ശാഖിനഹ ഭിന്ന ശാഖകൾ ഉണ്ടായി. അതെന്താണ്? അഭവൻ അപ്രകാരം ആയി തീർന്നു. അപ്പൊ ഭിന്ന ശാഖകൾ, അപ്പൊ പല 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 ശാഖകൾ, ഉപശാഖകൾ. പിന്നെ ഏതാണ്? വേദ അംഗങ്ങൾ. നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചതാണ്. അപ്പൊ ഏതാണ്? വേദങ്ങൾ, ഉപവേദങ്ങൾ, വേദ അംഗങ്ങൾ, അങ്ങനെ പല പല കാര്യങ്ങൾ ഇങ്ങനെ വരികയുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പൊ അതെങ്ങനെയാണ് സംഭവിച്ചത്? ഓരോരുത്തരും അവർക്ക് കിട്ടിയതെല്ലാം എന്ത് ചെയ്തു? വീതിച്ചു വീതിച്ചു ശിഷ്യർ അങ്ങനെ അങ്ങനെ പോയി എല്ലായിടത്തും എന്ത് കിട്ടി? വേദജ്ഞാനം എല്ലാവർക്കും പകർന്നു. ഇപ്പൊ ഒരു കൂട്ടർക്ക് കിട്ടുന്ന അവരെന്ത് ചെയ്യുന്ന? കുറെ പേർക്ക് അവര് പകർന്നു കൊടുക്കുന്നു. വേറൊരു കൂട്ടർ ശിഷ്യർ അവർക്ക് കിട്ടിയതിന് അതേപോലെ പകർന്നു കൊടുക്കുന്നു. അവരുടെ ശിഷ്യന്മാരും ആ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരും ഒക്കെ ആയിട്ട് ലോകം മുഴുവൻ എന്ത് ചെയ്തു? വേദജ്ഞാനം പ്രചരിപ്പിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വിവർത്തനം ശ്രീല പ്രഭുപാദർക്ക് ജയ്. അവരുടെ ഊഴമായപ്പോൾ ഈ സർവ ഉൽപ്പത്തി പണ്ഡിതരും തങ്ങളിൽ നിക്ഷിപ്തമായിരുന്ന വേദത്തെ നിരവധി ശിഷ്യന്മാർക്കും പ്രശിഷ്യന്മാർക്കും ചുമതലപ്പെടുത്തി നൽകി. അപ്പൊ എന്താണ്? ഓരോരുത്തർക്കും ഊഴം വന്നപ്പോ പൈല ഇങ്ങനെ ഓരോ പേര് നമ്മൾ പഠിച്ചില്ലേ? അപ്പൊ വൈശമ്പായനൻ അങ്ങനെ ഓരോരുത്തർക്കും, ജൈമിനി, പിന്നെ ആരാണ്? രോമഹർഷണൻ, പിന്നെ അങ്ങനെ ഓരോരുത്തരും എന്ത് ചെയ്തു? അവർക്ക് കിട്ടിയതെല്ലാം അവരുടെ ഊഴം വന്നപ്പോ അവർക്ക് ലഭിച്ചപ്പോ അവരെന്ത് ചെയ്തു? ഈ സർവ ഉൽപ്പത്തി പണ്ഡിതരും വേദങ്ങളെ കുറിച്ച് പഠിച്ച വേദ പണ്ഡിതർ എന്ത് ചെയ്തു? അവർക്ക് കിട്ടിയ നിക്ഷിപ്തമായ അവർക്ക് കിട്ടിയ വേദത്തെ നിരവധി ശിഷ്യർക്കും പ്രശിഷ്യർക്കും അവരുടെ ശിഷ്യന്മാർക്കും ഒക്കെ കൊടുത്തു. അങ്ങനെ വേദങ്ങളുടെ യഥാനുക്രമ ശാഖാനുവർത്തികൾ നിലവിൽ വന്നു. അപ്പൊ ഓരോന്നിനും പല പല ശാഖകളായിട്ട് എന്താണ് വിഭജിക്കാനായിട്ട് സാധിച്ചു. 4 വേദങ്ങള് വീണ്ടും വീണ്ടും ഉപശാഖകളായിട്ടൊക്കെ വിഭജിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദത്തിന്റെ വിജ്ഞാനത്തിന്റെ യഥാർത്ഥ ഉറവിടം വേദങ്ങളാകുന്നു. കാരണം എന്താണ്? ഭഗവാനിൽ നിന്നാണ് വേദം ഉത്ഭവിച്ചതല്ലേ. അപ്പോ അതെന്താണ്? അത് വിജ്ഞാനത്തിന്റെ ഉറവിടമാണ്. നമുക്ക് പ്രായോഗികമായിട്ട് നടപ്പിലാക്കേണ്ട കാര്യങ്ങളാണ്. എങ്ങനെ സാക്ഷാത്കാരം ലഭിക്കുമെന്നാണ് അതിൽ പറയുന്നത് അല്ലെ.
യഥാർത്ഥ വേദഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കാത്ത സാംസ്കാരികവും അതീന്ദ്രിയവുമായ ഏതൊരു വിജ്ഞാന ശാഖകളും ഇല്ല. എന്ന് വെച്ചാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തൊക്കെ അറിയണോ അതൊക്കെ ഏതിലുണ്ട്? ഈ വേദങ്ങളിലുണ്ട്. അതാണ് വിജ്ഞാനം. പ്രായോഗികമായിട്ടുള്ള വെറും ജ്ഞാനമല്ല വിജ്ഞാനം. പ്രായോഗികമായിട്ട് നമ്മൾ നടപ്പിലാക്കേണ്ട കാര്യങ്ങളെല്ലാം അതിലുണ്ട്. അവ വിഭിന്ന ശാഖകളായിട്ട് വിഭജിച്ചിരിക്കുന്നു. പണ്ഡിതരും ബഹുമാന്യരും ശ്രേഷ്ഠരുമായ ആചാര്യന്മാർക്ക് അവ ഏൽപ്പിച്ച് നൽകപ്പെട്ടിരിക്കുന്നു. ഓരോരുത്തർക്കായി വീതിച്ചു നൽകി അല്ലെ. ഉത്തരവാദിത്വത്തോടെ അവരുടെ ശിഷ്യന്മാർക്ക് അവരവരുടെ ശിഷ്യന്മാർക്ക് അങ്ങനെ കൊടുത്തു പോയി. അതായത് വ്യത്യസ്ത ശിഷ്യ പരമ്പരയിലൂടെ അനേകങ്ങളായി വിഭജിക്കപ്പെട്ടു. ഇപ്പൊ തന്നെ ഇതാണ് വ്യാസനിൽ നിന്ന് 4 ശിഷ്യ പരമ്പര വരുന്നല്ലേ. പിന്നെ അവരുടെ പരമ്പര അങ്ങനെ എന്ത് ചെയ്തു? അതാണ് വ്യത്യസ്ത ശിഷ്യ പരമ്പര എന്ന് പറഞ്ഞു. അതിലൂടെ നമ്മളിപ്പോ പറഞ്ഞില്ലേ ഏതാണ് ബ്രഹ്മാവ് നാരദൻ, നാരദൻ വ്യാസൻ, വ്യാസൻ പരീക്ഷിത്ത്. പിന്നെ അതേപോലെ തന്നെ ശുകദേവ ഗോസ്വാമി പരീക്ഷിത്ത് അല്ലെ. പിന്നെ ശുകദേവനിൽ പിന്നെ സൂത ഗോസ്വാമിയിൽ നിന്ന് നൈമിഷാരണ്യത്തിലെ ഋഷിമാർ, അവരിൽ നിന്ന് പിന്നീടുള്ള ആളുകളെല്ലാം അത് കേട്ടു. അതാണ് അവിടെ തന്നെ 2 ശിഷ്യ പരമ്പര ഇപ്പൊ കാണാൻ പറ്റി. അതേപോലെ ധാരാളം ശിഷ്യ പരമ്പര വരുന്നു. ആകയാൽ വേദങ്ങൾക്ക് ഉപരിയായ ഏതൊരു സ്വതന്ത്ര ജ്ഞാനത്തെയും ആർക്കും അവകാശപ്പെടാനില്ല. കാരണം എന്താണ്? ലോകമെമ്പാടും വേദങ്ങൾ അതിന്റെ ജ്ഞാനം പകർന്നു കിട്ടി. പിന്നെ അതിന് മേലെ വേറൊരു ജ്ഞാനം കിട്ടാനില്ല. അത്രയ്ക്ക് എല്ലാവരിലും എത്തിച്ചേർന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 24. ഓം നമോ ഭഗവതേ വാസുദേവായ. തയേവ വേദ ദുർമേധൈർധ്യാര്യന്തേ പുരുഷൈരഥാ ഏവം ചകാര ഭഗവാൻ വ്യാസാകൃപണ വത്സലഃ. തയേവ വേദം ദുർമേധൈർധ്യാര്യന്തേ പുരുഷൈരഥാ ഏവം ചകാര ഭഗവാൻ വ്യാസാകൃപണ വത്സലഃ. ആരെങ്കിലും ഒന്ന് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. രാധമാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. സമയം കളയാനില്ല. തായേവ വേദാ ദുർമേധൈർധ്യാരന്തേ പുരുഷൈര്യതാ ചകാരാ ഭഗവാൻ വ്യാസഃ കൃപണവത്സലഃ. നമ്മൾ വായിക്കാൻ പറയുമ്പോ പെട്ടെന്ന് തന്നെ വായിക്കണം. നമുക്ക് കുറച്ച് സമയമല്ലേ ആ പാടുള്ളത്. പദാനുപദാർത്ഥം തേ എന്ന് പറയുന്നതാണ് തേ. ആ ഏവ നിശ്ചയമായും വേദാഹ വിജ്ഞാന ഗ്രന്ഥം ദുർമേധൈഹി ധീമത്താകയാൽ ധാര്യന്റെ സാത്മീകരിക്കാൻ കഴിയുന്നു. അതായത് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. പുരുഷൈഹി മാനവരാൽ യഥാ അത്രത്തോളം ഏവം അപ്രകാരം ചകാര പ്രസാധനം ചെയ്തു ഭഗവാൻ സർവശക്തൻ വ്യാസദേവനാണ് ഇവിടെ ഭഗവാൻ എന്ന് പറയുന്നത്. ശ്രേഷ്ഠ ഋഷി വ്യാസദേവൻ കൃപാണ വത്സലഹ അജ്ഞരോട് അതികൃപയുള്ള. അപ്പൊ ഇതെന്തിനാ ഭഗവാൻ വ്യാസദേവൻ ചെയ്ത? ചിലപ്പം ഭഗവാന്റെ ഇതേപോലുള്ള ഗുരുക്കന്മാരെ എല്ലാം ഭഗവാൻ എന്ന് പറയും. യഥാർത്ഥത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഇതേപോലെ ബഹുമാന്യരായ ഋഷിമാരെയൊക്കെ അതേപോലെ ചിലപ്പോ ഭഗവാന്റെ തന്നെ സാഹിത്യാവതാരമാണല്ലോ. അപ്പൊ അങ്ങനെ പറയാം. അപ്പൊ എന്താണ്? കൃപാണ വത്സലഹ എന്ന അജ്ഞരോട് അതികൃപയുള്ള. അപ്പൊ വേദജ്ഞാനം അതാണ് സാധാരണ ജനങ്ങൾക്ക് അറിയില്ല അല്ലെ. അപ്പൊ അവരജ്ഞരാണ്. അപ്പൊ അവർക്ക് പകർന്നു കൊടുക്കാനാണ് അവരോട് കൃപ. കാരണം എന്താ? യജ്ഞം ചെയ്താല് നമ്മൾക്ക് നമ്മൾ ചെയ്യുന്ന കർമ്മഫലങ്ങളുടെ പാപഫലങ്ങളെ എല്ലാം നീക്കം ചെയ്യാനായിട്ട് സാധിക്കും യജ്ഞങ്ങൾക്ക്. അതുകൊണ്ടാണ് വേദങ്ങളിൽ പറയുന്ന യജ്ഞങ്ങളെല്ലാം ജനങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം പകർന്നു കൊടുക്കാനായിട്ട് കൃപ കാണിച്ചത് വ്യാസദേവൻ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മൾ അത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എല്ലാവർക്കും വേദജ്ഞാനം സാത്മീകരിക്കാൻ എന്ന് വെച്ചാൽ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. അതാണ് ശ്രീല പ്രഭുപാദർക്ക് ജയ വിവർത്തനം ഭാവാർത്ഥം. അപ്രകാരം അജ്ഞരോട് അതികൃപയുള്ള ശ്രേഷ്ഠനായ വ്യാസദേവൻ അല്പജ്ഞാനികൾക്ക് പോലും
ഉൾക്കൊള്ളാൻ ഉതകും വിധം യഥായോഗ്യമായി വേദങ്ങളെ വിഭജിച്ചു. അപ്പൊ ഈ കൂമ്പാരമായിട്ട് കിടന്ന ഏതാണ് മുത്തുകളാണ്, ജെംസ് ആണ് അല്ലെ, ഡയമണ്ട് അങ്ങനെയുള്ള ജെംസ് ആണ്. അതിനെല്ലാം വിഭജിച്ച് വേർതിരിച്ച്, സാധാരണ ജെംസ് എന്ന് പറയുമ്പോ അവിടെ എന്താണ് ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരുന്നു. വിഭജിച്ച് എന്ത് ചെയ്തു, സാധാരണക്കാരന് ഏറ്റവും അല്പജ്ഞാനിക്ക് പോലും ഒട്ടും വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് പോലും മനസ്സിലാകുന്ന തരത്തിൽ അതിനെ വിഭജിച്ച് നൽകി. കാരണം എന്താണ്, ഭഗവാൻ വ്യാസദേവന് അത്ര കൃപയുണ്ട് അജ്ഞരോട്, സാധാരണ ജനങ്ങളോട്. ഭാവാർത്ഥം, വേദം ഏകമാണ്, നിരവധി വിഭാഗങ്ങളായി. ഒരു വേദത്തിന് എന്തായിട്ട് ചെയ്ത് നിരവധി വിഭാഗങ്ങളായി വിഭജിച്ചതിന്റെ കാരണം ഇതോടൊപ്പം വിശദമാക്കുന്നു. എന്തിനാണ് വിഭജനം നടത്തിയത്? ഇതെല്ലാം നമ്മൾ ഭാഗവതത്തിന്റെ ചരിത്രം പഠിക്കുകയാണ്. 3 ചോദ്യങ്ങളിൽ ഒരു ചോദ്യം ഭാഗവതത്തിന്റെ ചരിത്രമായിരുന്നു അല്ലെ. നമ്മൾ പിന്നെ ശുദേവ ഗോസ്വാമിയുടെ ചരിത്രം പഠിച്ചു, പിന്നെ പഠിച്ചു, സൂത ഗോസ്വാമിയുടെ കാര്യവും പഠിച്ചു. അപ്പൊ ഇപ്പൊ ഭാഗവത ചരിത്രമാണ് ഈ പറഞ്ഞുകൊണ്ട് വരുന്നത്. എങ്ങനെ അത് രചിക്കപ്പെടാൻ ഇടയായി എന്നാണ് ഇവിടെ പറയുന്നത്. ഏതൊരു സാമാന്യ വ്യക്തിക്കും അനായാസേന മനസ്സിലാകുന്ന വിധത്തിലല്ല സർവവിജ്ഞാന ബീജ വിഷയം. വേദം എന്ന് പറയുന്നതാണ് സർവവിജ്ഞാന ബീജ വിഷയം എന്ന് പറയുന്ന വേദം. അതെല്ലാവർക്കും മനസ്സിലാകുന്ന, അനായാസേന പെട്ടെന്ന് മനസ്സിലാകുന്നതല്ല. യോഗ്യനല്ലാത്ത ഒരു ബ്രാഹ്മണനും വേദാഭ്യസനം നടത്താൻ യത്നിക്കരുതെന്ന് ഖണ്ഡനമുണ്ട്, നിർബന്ധമുണ്ട്, നിയമമുണ്ട്. എന്ന് വെച്ചാൽ എന്താണ്, ബ്രാഹ്മണ ഗുണങ്ങളുള്ളവർക്ക് കുറേയധികം ക്വാളിറ്റീസ് ബ്രാഹ്മണർക്ക് വേണം അല്ലെ. അവര് ഭക്തരായിരിക്കണം, അങ്ങനെ കുറെ ക്വാളിറ്റീസ് ഉണ്ട്. അങ്ങനെയുള്ളവര് വേദാഭ്യസനം നടത്താവൂ. എന്നാൽ ഈ ഖണ്ഡനം നിരവധി രീതികളിൽ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. അതിന്റെ നിയമങ്ങളെല്ലാം എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാല് നിയമങ്ങളിനെയൊക്കെ എന്ത് ചെയ്യുന്നു, തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നു. ഒരു വിഭാഗം ജനങ്ങൾ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു എന്ന ഏക കാരണത്താൽ ബ്രാഹ്മണീയ യോഗ്യതകൾ അവകാശപ്പെടുന്നു. അപ്പൊ എന്താണ്, ജനനം കൊണ്ട് ബ്രാഹ്മണനായവരെന്ത് ചെയ്യുന്നു, എനിക്കിതെല്ലാം പഠിക്കാനായിട്ടുള്ള അധികാരമുണ്ട്. പക്ഷെ അവരെന്താണ്, ബ്രാഹ്മണ ഗുണങ്ങളൊന്നും അവർക്കില്ല. അങ്ങനെയുള്ളവർ വേദം പഠിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. പിന്നെ വേദ അധ്യയനം ബ്രാഹ്മണ കുലത്തിന്റെ കുത്തകയായി അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുന്നു. ബ്രാഹ്മണർക്കേ പഠിക്കാവൂ. അപ്പൊ ഇവിടെ ഭഗവത്ഗീതയിലൊക്കെ നമ്മൾ പഠിച്ചത് ചണ്ടാളനും ബ്രാഹ്മണ ഗുണങ്ങൾ ഉണ്ടെങ്കിൽ അയാൾ ആര് തന്നെയാണ്, ബ്രാഹ്മണൻ തന്നെയാണ് എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ ജനനമല്ല വേദ പഠനത്തിന് ഒരു അടിസ്ഥാന ക്വാളിറ്റി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചത് കൊണ്ട് എനിക്ക് മാത്രം ഞങ്ങൾക്ക് മാത്രം വേദങ്ങൾ പഠിക്കാം എന്ന അവകാശം. ബ്രാഹ്മണ കുലത്തിൽ ജന്മം സംഭവിക്കാത്ത മറ്റൊരു വിഭാഗം ജനങ്ങൾ പറയും മറ്റു വർണ്ണങ്ങളിലുള്ള ജനങ്ങളോടുള്ള അനീതിയായി. അവർക്ക് ബ്രാഹ്മണിക്കൽ ക്വാളിറ്റീസ് ഒക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല, അത് ഞങ്ങളോട് കാണിക്കുന്ന ഒരു അനീതിയാണ്. അപ്പൊ 3 വിഭാഗം ആളുകളെ കുറിച്ച് ഇവിടെ പറഞ്ഞു അല്ലെ. എന്നാൽ ഇരുവരും വഴിതെറ്റിക്കപ്പെടുന്നു. അപ്പൊ ഇവരെല്ലാം പറഞ്ഞിരിക്കുന്നത് തെറ്റാണ്. കാരണം എന്താണ്, പരമപുരുഷനായ ഭഗവാനാൽ ബ്രഹ്മദേവന് പോലും വിശദീകരിച്ച് പ്രദാനം ചെയ്യപ്പെട്ട ശ്രദ്ധാ വിഷയ പ്രതിപാദ്യങ്ങളാണ് വേദങ്ങൾ. വേദങ്ങൾ അങ്ങനെ ആർക്കും അല്ലെ, നമ്മൾ പറയില്ല അണ്ടനും അടകോടനും പഠിക്കാൻ പറ്റുന്നതല്ല. കാരണം എന്താ, ഇത് പരമപുരുഷൻ ഭഗവാൻ ബ്രഹ്മാവിന് നേരിട്ട് ഉപദേശിച്ചു കൊടുത്തതാണ് അല്ലെ. അത് അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് വേദം. അത് ബ്രാഹ്മണിക്കൽ ക്വാളിറ്റി, ബ്രാഹ്മണ ഗുണങ്ങൾ ഇല്ലാത്ത ഒരാൾ പഠിക്കുക എളുപ്പമല്ല. അവർക്ക് അതിന്റെ ക്വാളിഫിക്കേഷൻ ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ആകയാൽ സത്വഗുണത്തിൽ അധിഷ്ഠിതമായ സവിശേഷ ഗുണങ്ങളോട് കൂടിയ വ്യക്തികളാൽ മാത്രമേ ശ്രദ്ധാവിഷയത്തെ മനസ്സിലാക്കാൻ സാധ്യമാകൂ. ഇപ്പൊ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ച ആളെന്നല്ല ഉദ്ദേശിക്കുന്ന ബ്രാഹ്മണ ഗുണങ്ങൾ കുറച്ച് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാണ് പ്രധാനമായിട്ട് സത്വഗുണം. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഭഗവത്ഗീതയിൽ സത്വഗുണത്തിന്റെ കുറെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതെല്ലാം ഉള്ള ആളാണ് പഠിക്കേണ്ടത്, വേദങ്ങൾ പഠിക്കേണ്ടത്. അവർക്കേ പഠിക്കാൻ സാധിക്കൂ എന്നാണ്. എന്നുവെച്ചാൽ ബാക്കിയുള്ളവർ പഠിച്ചാലും മനസ്സിലാകത്തില്ല. രജോ ഗുണത്തിലും തമോ ഗുണത്തിലും അധിഷ്ഠിതരായ വ്യക്തികൾ എന്താ ചെയ്യുന്ന, വേദങ്ങളിലെ പ്രതിപാദ്യ വിഷയം മനസ്സിലാക്കാൻ കഴിവില്ലാത്തവരാണ്.
ഇപ്പം മാംസങ്ങൾക്കൊക്കെ ഭക്ഷിക്കുക നിയമങ്ങളൊന്നും പാലിക്കാത്തവർക്ക് ഇത് പഠിക്കാൻ ശ്രമിച്ചാലും പഠിക്കാൻ പറ്റത്തില്ല. വേദവിജ്ഞാനത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം പരമദൈവോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനാകുന്നു. ഈ സവിശേഷ വ്യക്തിത്വത്തെ അത്യപൂർവമായി മാത്രമേ രജോ തമോ ഗുണപ്രധാനികൾ മനസ്സിലാക്കുന്നുള്ളൂ. അപ്പൊ അവർക്കത് മനസ്സിലാക്കാനായിട്ട് സാധ്യമല്ല, വളരെ വിരളം. പക്ഷെ അവർക്ക് മനസ്സിലാകത്തില്ല. കാരണം എന്താണ്? സത്വഗുണത്തിൽ വരുമ്പോഴേ നമുക്ക് ഭഗവാനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാനായിട്ട് സാധിക്കും. സത്യയുഗത്തിന്റെ പ്രാധാന്യം ഇവിടെ പറയണം. ആ യുഗത്തില് ഏവരും സത്വഗുണത്തിൽ നിവിഷ്ടരായിരുന്നു. അപ്പൊ 11ാം സ്കന്ധത്തില് ഉദ്ധവരോട് ഭഗവാൻ തന്നെ പറയുന്നുണ്ട് സത്യയുഗത്തിന്റെ ഗുണങ്ങൾ വളരെ വിശദമായിട്ട് പറയുന്നു. ആ സത്യയുഗത്തിൽ എല്ലാവരും ഭഗവാന്റെ ഭക്തരായിരുന്നു. അവർക്ക് വേറെ ഒരു ചിന്തയുമില്ല, ചീത്തയായിട്ടുള്ള ഒരു ചിന്തയുമില്ല. അവർക്ക് തമോ ഗുണങ്ങള് രജോ ഗുണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ വളരെ വിശദമായിട്ട് പറയുന്നു. അതേസമയം നമ്മളിപ്പോഴെന്താണ്, ആ ഗുണത്തിന് ഓരോ യുഗം വരുംതോറും 10% വെച്ച് അധപതനം വരും. ത്രേതായുഗത്തില് 10% കുറയും, ദ്വാപരയുഗത്തില്, കലിയുഗത്തില്. അപ്പൊ കലിയുഗത്തിൽ ഇപ്പം മിക്കവാറും എല്ലാവരും ശൂദ്രരാണെന്നാണ് ശ്രീല പ്രഭുപാദ പറയുന്നത്, അല്ലെ? അപ്പൊ സത്വഗുണത്തിന് അധപതനം സംഭവിക്കുകയും സാമാന്യ ജനങ്ങൾ ദുഷിക്കുകയും ചെയ്തു. അപ്പൊ എല്ലാവരും സത്വഗുണത്തിൽ നിന്ന് വിട്ടുമാറിപ്പോന്നു. കാരണം എന്താ? ദുഷ്ടചിന്തകളും തമോ രജോ ഗുണങ്ങളാൽ അവർ സ്വാധീനിക്കപ്പെട്ടു. വർത്തമാന യുഗത്തിൽ, കലിയുഗത്തിൽ സത്വഗുണം മിക്കവാറും ശൂന്യമാക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ സാമാന്യ ജനങ്ങളിലും അപജയം സംഭവിച്ചിരിക്കുന്നു. അവരെല്ലാം അധപ്പതിച്ചു പോയി എന്ന് വെച്ചാൽ അവർക്കൊന്നും സാമാന്യ ജനങ്ങൾക്കൊന്നും സത്വഗുണത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നില്ല. അത് കലിയുഗത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് ത്രിഗുണങ്ങളിൽ പെട്ടുകിടക്കുന്നു. ആകയാൽ അതിദയാലുവും പ്രബലനും ശ്രേഷ്ഠനുമായ ശ്രീല വ്യാസദേവൻ രജതമോ ഗുണപ്രധാനികളായ അല്പജ്ഞാനികൾക്ക് പ്രായോഗികമായി, അതാണ് ഇവിടെ പ്രധാനം, പ്രായോഗികമായി അനുവർത്തിക്കാൻ ഉതകുന്ന വിധം, വെറുതെ നമുക്ക് അറിവ് നേടാനല്ല, പിന്നെന്താണ് നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ, നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അത് അനുവർത്തിക്കുക എന്ന് വെച്ചാൽ പാലിക്കാൻ ഉതകുന്ന, അതിന് സാധിക്കുന്ന വിധം വേദങ്ങളെ പലതായിട്ട് വിഭജിച്ചു. താഴെ പ്രസ്താവിക്കും പ്രകാരം അടുത്ത ശ്ലോകത്തിൽ ഇവയൊക്കെ വിശദമാക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഈ 4 വേദങ്ങളാക്കി മാറ്റിയതും അതിന് പിന്നീട് ധാരാളം ശിഷ്യന്മാർ അതിനെ പല പല ഭാഗങ്ങളായിട്ട് വിഭജിച്ചതും ഒക്കെ ഭഗവാൻ വ്യാസദേവന്റെ കാരുണ്യം കൊണ്ടാണ്. കാരണം എന്താണ്? വേദങ്ങൾ ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ചത് അത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ബ്രാഹ്മണ ഗുണങ്ങളുള്ളവർക്ക് മാത്രമേ അത് സാധിക്കൂ. ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചാലും അവർക്കത് മനസ്സിലാകില്ല. എല്ലാം ബ്രാഹ്മണ ഗുണങ്ങളുമുള്ള ചണ്ടാളന് പോലും വേദങ്ങൾ പഠിക്കാം. അവർക്ക് സത്വഗുണത്തിലാണ് അവരെത്തിയിട്ടുള്ളതെങ്കിൽ അവർക്കിത് മനസ്സിലാകും. എന്നാൽ ഏതാണ്? കലിയുഗത്തിലെ ജനങ്ങൾ അല്പായുസുക്കളാണ്, അല്പജ്ഞാനികളാണ്, തമോ രജോ ഗുണത്തിൽ പെട്ടുകിടക്കുന്നവരാണ്. അപ്പൊ അവരെയും ഭഗവാനിലേക്ക് തിരിച്ചു കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹത്താൽ എന്ത് ചെയ്യുന്നു? വ്യാസദേവൻ ഇങ്ങനെ പല വേദങ്ങളായിട്ട് വിഭജിച്ച് ഓരോന്നിനെയും 4ആയിട്ട് വിഭജിച്ച് ശിഷ്യന്മാർക്ക് അവരുടെ ശിഷ്യന്മാർ അങ്ങനെ ലോകം മുഴുവൻ ഇത് പ്രചരിപ്പിച്ച് എല്ലാവർക്കും വേദജ്ഞാനം പ്രായോഗികമായിട്ട് ജീവിതത്തിൽ ഉപയോഗിക്കുന്ന തക്ക ജ്ഞാനം അവർക്ക് നൽകി. ഹരേ കൃഷ്ണ. വാഞ്ചകൽപത രൂപശ്ച കൃപാ സിന്ധുഭ്യേവ പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंतकोटि वैष्णववृंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। ग्रंथराज श्रीमद् भागवतम की जय।